ആഫ്രിക്കൻ പെൻഗ്വിൻ. തെക്കൻ ആഫ്രിക്കൻ ജലാശയങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പെൻഗ്വിനാണിത്. നിലവിലുള്ള എല്ലാ പെൻഗ്വിനുകളെയും പോലെ ഇവ പറക്കത്തില്ലാത്തവയാണ്. പ്രായപൂർത്തിയായ മുതിർന്ന ആഫ്രിക്കൻ പെൻഗ്വിന് 2.2 മുതൽ 3.5 കിലോഗ്രാം ഭാരവും 60 മുതൽ 70 സെന്റിമീറ്റർ വരെ ഉയരവും ഉണ്ട്. ഈ ഇനത്തിന് കണ്ണുകൾക്ക് മുകളിൽ ചർമ്മത്തിന്റെ പിങ്ക് നിറത്തിലുള്ള പാടുകളും കറുത്ത മുഖംമൂടിയും ഉണ്ട്. ശരീരത്തിന്റെ മുകൾ ഭാഗങ്ങൾ കറുത്തതും വെളുത്ത അടിഭാഗങ്ങളിൽ നിന്ന് കുത്തനെ വരച്ചിരിക്കുന്നതും ആണ്. അവരുടെ കണ്ണുകൾക്ക് മുകളിലുള്ള പിങ്ക് ഗ്രന്ഥികൾ തെർമോൺഗുലേഷനിൽ അവരെ സഹായിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന താപനിലയെ നേരിടാൻ രക്തം ഗ്രന്ഥികളിലേക്ക് അയച്ച് വായുവിലൂടെ തണുപ്പിക്കുന്നു. ഇവയുടെ കൊക്കിന്റെ നീളം 20 മുതൽ 30 സെന്റിമീറ്റർ വരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സാധാരണയായി ദക്ഷിണാഫ്രിക്കയിൽ മാർച്ച് മുതൽ മെയ് വരെയുള്ള സമയങ്ങളിൽ ഇവ പ്രജനനം നടത്തുന്നു. 2 മുട്ടകളുള്ള ഒരു ക്ലച്ച് ഒന്നുകിൽ ഗുവാനോയിൽ കുഴിച്ച മാളങ്ങളിലോ പാറകൾക്കോ കുറ്റിക്കാടുകൾക്കോ കീഴിലെ മണലിലെ കൂടുകളിലോ ഇടുന്നു. ഏകദേശം 40 ദിവസത്തേക്ക് 2 മാതാപിതാക്കൾ